ഇത് നമ്മുടെ ABC സ്റ്റോറിൽ നിന്ന് ഒരു കസ്റ്റമർ എയർപോഡ്സ് പ്രോ സെക്കൻഡ് ജനറേഷൻ ANC 100% വർക്ക് ചെയ്യുന്ന മോഡലിന്റെ ഫസ്റ്റ് ക്വാളിറ്റി കോപ്പി ഓർഡർ ചെയ്തതിന്റെ പാർസൽ അൺബോക്സിംഗ് വീഡിയോ ആണ്. നമ്മളിത് പ്രോപ്പർലി പാക്ക്ഡ് ആയിട്ട് ഒറിജിനൽ ബോക്സിലെല്ലാം വെച്ചാണ് ഷിപ്പ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഒറിജിനൽ ബോക്സിന്റെ സീലിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ പ്രോപ്പർ ആയി ഇതിൽ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എയർപോഡ്സ് പ്രോ സെക്കൻഡ് ജനറേഷൻ ANC മോഡൽ. ഇതിന്റെ ക്വാളിറ്റിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ 100% ANC വർക്കിംഗ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല സൗണ്ട് ക്വാളിറ്റി, സൗണ്ട് ക്ലാരിറ്റി, മൈക്ക് ക്വാളിറ്റി എല്ലാം വരുന്നുണ്ട്. നോർമലി എയർപോഡ്സിൽ മൈക്ക് ക്വാളിറ്റി ഭയങ്കര മോശമായിരിക്കും. എന്നാൽ ഇതിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ മൈക്ക് ക്വാളിറ്റിയും അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ സൗണ്ട് ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ 100% ANC വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലാരിറ്റിയും അതുപോലെ ബേസും എല്ലാം പെർഫെക്റ്റ്ലി മാനേജ്ഡ് ആണ്. പിന്നെ ട്രാൻസ്പെറൻസി, ഷെയർ ഓഡിയോ, ലൈവ് ലിസണിങ് എന്നിങ്ങനെ തുടങ്ങി ഒട്ടനവധി ഫീച്ചേഴ്സ് ഉണ്ട്. ബഡ് യൂസ് ചെയ്ത് വോളിയം കൂട്ടാനും കുറക്കാനും പറ്റും. അതുപോലെ തന്നെ പ്ലേ ആൻഡ് പോസ് എല്ലാം തന്നെ പറ്റും. പിന്നെ നമ്മളൊരു 1.5 hours ഒക്കെ ചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു സിംഗിൾ ഇയർ പീസ് 3 to 4 hours കണ്ടിന്യൂസ് പ്ലേ ബാക്ക് കിട്ടും. അതും 2 ഇയർ പീസ് കേസിൽ വെച്ച് നമുക്ക് ചാർജ് ചെയ്യുകയാണെങ്കിൽ 2 times നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം 16 hours പ്ലസ് ബാറ്ററി ബാക്കപ്പും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ല കിഡിലൻ ക്വാളിറ്റി എയർപോഡ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ കമന്റിലുള്ള നമ്പറിലോ ബയോയിലുള്ള ലിങ്കിലോ വഴി നമ്മുടെ വെബ്സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഓർഡർ ചെയ്യാവുന്നതാണ്.